നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ട്രെൻഡിങ് ആയ വാട്ടർ മിലൻ പോപ്കോൺ ആണ് ഇന്ന് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ചില ഭാഗത്ത് തണ്ണിമത്തൻ, വത്തക്ക അങ്ങനെ പല പേരിൽ അറിയപ്പെടും. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും ആ ഒരു കളറൊക്കെ കിട്ടുന്നതാണ് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കുന്നുള്ള വീഡിയോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതേ പോപ്കോണൊക്കെ ഇടാൻ പറ്റുന്ന കുറച്ച് കുഴിയുള്ള ഒരു പാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലോട്ടാണ് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ പോപ്കോൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ തണ്ണിമത്തൻ നമ്മളിത് കട്ട് ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുത്തു. പോപ്കോൺ കുറച്ച് ചൂടാകുമ്പോഴത്തേനും കുറച്ച് സാൾട്ട് വാട്ടർ ഒഴിച്ചിട്ട് നടച്ചേക്കാം. അപ്പോൾ മക്കളെ, ഇതിന്നൊരു കാര്യം മനസ്സിലായി, ഇത് ഫേക്കാണ്. നമ്മൾ തണ്ണിമത്തൻ ഏഡ് ചെയ്തുകൊണ്ട് നമുക്ക് ആ കളറും കിട്ടില്ല, ആ ഫ്ലേവറും കിട്ടില്ല. നമ്മളിതിൽ കളർ ചേർത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കളർ കിട്ടുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.